അതൊരു സംരക്ഷണം. ഇത് കണ്ണിൽ കാണാൻ പറ്റാത്തൊരു സംഭവം നമ്മൾ ഈ പറയുന്നത്, കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. ആത്മീയ ലോകത്ത് നടക്കുന്ന ഒരു വിഷയമാണിത്. ചെറിയ മക്കളൊക്കെ പോയി സ്പൈഡർമാന്, മറ്റേ മാന്, ബാറ്റ്മാന് എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ ഇൻവിസിബിൾ കഴിവുകൾ കാണിക്കുന്ന ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവരുടെ ഗെയിം, ആ വീഡിയോ അങ്ങനത്തെ കാണും. എന്താ വെച്ചാൽ അവർ ഒന്ന് എന്തോ ചെയ്യുമ്പോഴേക്കും അവിടെ പെട്ടെന്നൊരു സംഭവം നടക്കുന്നു, അവർ പറക്കുന്നു, ഇറങ്ങുന്നു, ലാൻഡ് ചെയ്യുന്നു, അറ്റാക്ക് ചെയ്യുന്നു, അവർ ജയിക്കുന്നു. അവരാര് അറ്റാക്ക് ചെയ്താലും അവർക്കൊന്നും പറ്റുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര കൗതുകമാണ്. സത്യത്തിൽ അത് ഏതെങ്കിലും ഒരു ലോകത്ത് നടക്കുമോ? മനുഷ്യന്മാരുടെ സ്വാഭാവിക ലോകത്ത് ഇല്ല. നാലാളെ തല്ലാൻ വന്ന തല്ലുകൊള്ളന്നെ വേണ്ടി വരൂല്ലേ? അവിടെ എന്തെങ്കിലും കാണിച്ചൊരു സാധനം ചിപ്പ് തുറക്കുന്നു, ലൈറ്റിങ്ങനെ ഫ്ലാഷ് ചെയ്യുന്നു, അപ്പോൾ പൊങ്ങിപ്പോകുന്നു ഒരു എയർക്രാഫ്റ്റ്. ഇതൊക്കെ നടക്കുമോ ലോകത്ത്? പക്ഷേ കുട്ടികൾക്ക് ഈ ഫാൻറ്റസി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ നടന്നാൽ ഭയങ്കര രസമായിരിക്കില്ലേ? ചില ട്രഷറുകൾ, ചില ഖസാനകൾ, ചില അത്ഭുതകരമായ ഡിവൈസുകൾ, അത് കയ്യിൽ കൊണ്ടിടുന്ന ഒരു മാജിക്കൽ പവർ കിട്ടും. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, ആഗ്രഹിക്കുന്നതൊക്കെ നടക്കും. അതൊക്കെ ഒരു ഫാൻറ്റസിയാണ്, അതൊന്നും നടക്കൂല, ഉറപ്പാണ് നടക്കൂല. പക്ഷേ അത് കൗതുകമാണ്. കുട്ടികളോട് പറയണേ, നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സംഭവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളിൽ മറ്റാർക്കുമില്ലാത്ത സിദ്ധികൾ അള്ളാഹു നിങ്ങൾക്ക് നൽകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൂനു സ്വാലിഹീൻ, സജ്ജനങ്ങളായി ജീവിച്ചോളി, അത്ഭുതങ്ങൾ കാണാൻ കഴിയും. നന്മ തുടങ്ങുന്നത് നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ നിന്നാണ്, പിന്നെ നമ്മുടെ അമലുകളിലൂടെയാണ്, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ. പല ഘട്ടങ്ങളിലും നിങ്ങളെ അള്ളാഹു വഹുവ യതവല്ല സ്വാലിഹീൻ, സജ്ജനങ്ങളെ അള്ളാഹു ഏറ്റെടുക്കുന്നു. ആ വിലായത്ത് നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് മക്കളെ, ബാറ്റ്മാൻ ഒന്നും ആവാൻ നടക്കൂല, അതൊന്നും ദാറ്റ്സ് ഇമ്പോസിബിൾ, അങ്ങനെ സംഭവമില്ല. എന്ത് ചെയ്യാ? ഒന്നാന്തര മുഅ്മിനായി മാറിക്കോളൂ, സ്വാലിഹായി മാറിക്കോളൂ. അള്ളാഹ് പറഞ്ഞ പോലെ ജീവിക്കുക, അള്ളാഹുവിനെ അനുസരിക്കുക. നമ്മുടെ നിസ്കാരവും നമ്മുടെ ഇബാദത്തും നാവുകൾ നാവിൽ നിന്ന് ദിക്ർ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കണം, ചുണ്ടുകൾ ദിക്ർ കൊണ്ട് നനഞ്ഞിരിക്കണം. ആൺകുട്ടികളും പെൺകുട്ടികളും നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും അവരിലൂടെയൊക്കെ നമുക്ക് സ്വലാഹ കണ്ടാൽ അവരിൽ നിന്ന് അത്ഭുതങ്ങൾ കാണാൻ കഴിയും. സജ്ജനങ്ങൾ അവരെ പേടിക്കണം, സജ്ജനങ്ങളെ ഭയപ്പെടണം. ഒരുപാട് പ്രായമുള്ള ആളുകൾ നമ്മുടെ ഈ സദസ്സിലുണ്ട്. അസൈനാരാജിയുടെ അവിടെ ഇരിക്കുന്നുണ്ടോ? അസൈനാരാജി അല്ലേ? ആ മാഷാ, ഈ കുന്നിൻ്റെ മുകളിലാണ് അവർ പോര അല്ലേ, ബാക്കിൽ. എല്ലാ വക്തിനും മഹാനവറിലെ പള്ളിയിലേക്ക് എത്തുന്നു. എന്തൊരു വലിയ സൗഭാഗ്യമാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചപ്പോൾ അസൈനാജ് കൂളായിട്ട് പെപ്സിയെ കുടിക്കുന്നു, സെവനപ്പ്. എനിക്ക് കുടിക്കാൻ പോയിടേ, ഷുഗറാവും അതാവും. അസൈനാജ് കൂൾ, അൽഹംദുലില്ലാ. ആ ആരോഗ്യം അള്ളാഹു കൊടുക്കുന്ന സംരക്ഷണമാണ്. അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വഹുവ യതവല്ല സ്വാലിഹീൻ, സജ്ജനങ്ങളെ അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. അള്ളാഹു ഒരു ഏറ്റെടുക്കും. ഭയങ്കരമായ അള്ളാഹുവിൻ്റെ വാക്കല്ലേ അത്. ഇസ്സഹീ